എവരിവൺ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീട്ടിലെ 2 പെറ്റ്സിനെയാണ്. അതാരാണെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവും. 2 മുയലുകൾ. അവരുടെ മെയിൻ ഹോബി എന്താണെന്ന് വെച്ചാൽ തീറ്റയാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ടിരിക്കണം. രാവിലെ ഇങ്ങനെ പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വന്ന് നോക്കിയാൽ ഒറ്റ പൂക്കളുണ്ടാവില്ല. എല്ലാം ഇവന്മാർ തിന്ന് തീർത്തിട്ടുണ്ടാവും. ഇവിടെ വേറൊരുത്തനുണ്ട്. അവനെ നമുക്ക് പിന്നൊരു ദിവസം പരിചയപ്പെടാം കേട്ടോ. ഇവരെ രാവിലെ പുറത്തേക്ക് വിടുന്നതിന് മുന്നേ ചിലപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് അത് കഴിച്ച് കഴിഞ്ഞിട്ടേ നമ്മളത് പുറത്ത് വിടുള്ളൂ. ഇത് ഫ്ലവേഴ്സൊക്കെ കഴിക്കുന്നതായതുകൊണ്ട്. പക്ഷെ എന്നാലും അവർ വന്ന് ഫ്ലവേഴ്സ് കഴിക്കും. അത് എന്താ പറയുക, അവർ ഒരു ദിനചര്യയുടെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നും ഇവർക്കിത് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോയെന്ന്. ഇവന്മാർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാവരും നല്ല കൂട്ടാണ്. ആരും പ്രശ്നക്കാരല്ല കേട്ടോ. എല്ലാവരും നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.